നമസ്കാരം. ശ്രീകൃഷ്ണചരിതം മണിപ്രവാളം ദ്വാദശ സർഗ. ഈ സർഗത്തിൽ കുചേലവൃത്തവും സന്താനഗോപാലവുമാണ് ഇതിൽ പ്രതിപാദിക്കുന്നത്. നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ. സുചേഷ്ടിതം കൊണ്ടു ജഗൽ പ്രസിദ്ധൻ കുചേലനെന്നുള്ളൊരു ഭൂമിദേവൻ, വശിത്വമുൾക്കൊണ്ടു മഹാദരിദ്രൻ വസിച്ചു സാന്ദീപനിവാസദേശേ. വിശപ്പു കൊണ്ടാശു തളർന്നുമേവും ശിശുക്കളെ കണ്ടു വിഷാദമോടെ വിശുദ്ധനാം ഭൂസുരനോടു ചൊന്നാൾ അശങ്കിതം ഭൂസുരധർമ്മപത്നി. ദരിദ്രനെന്നാകിലും അത്രമാത്രം കരത്തിലില്ലാത്ത ജനം ചുരുക്കം. ധരിക്ക നീ നാഥ നമുക്കിതാനീ മൊരിക്കലഷ്ടിക്കുമുപായമില്ല. ഇല്ലങ്ങളിൽ ചെന്നു നടന്നിരന്നാലില്ലെന്നു ചൊല്ലുന്ന ജനങ്ങളേറും. അല്ലെങ്കിൽ ആഴക്കരി നൽകുമപ്പോൾ നെല്ലെങ്കിൽ മുഴക്കുമതു മന്തി നേരം. ഊഴക്കു ചോർ കൊണ്ടൊരു വാസരാന്തം കഴിക്കുമഞ്ചാറു ജനങ്ങളിപ്പോൾ. കിഴക്കുദിക്കുമ്പോഴുതാത്മജന്മാർ കഴൽക്കു കെട്ടിക്കരയുന്നു കാന്ത. മറ്റുള്ളതെ പേരുമെടുത്തു വിറ്റും കൊറ്റിന്നു നൽകുന്നു ഗൃഹസ്ഥരെല്ലാം. മുറ്റും ഭവാനുണ്ണികളെ പുലർത്താനൊട്ടും മനസ്സില്ല മഹീസുരേന്ദ്ര. അപേക്ഷയുള്ളോരു ജനത്തിനെല്ലാം ഉപേക്ഷ കൂടാതെ കൊടുക്കുമീശൻ. മനക്കുരുന്നിൽ കനിവുള്ള കൃഷ്ണൻ നിനക്കു പണ്ടേ സഖിയെന്നു കേൾപ്പൂ. വിവാഹമീരട്ടു സഹസ്രമെട്ടും വിധിക്കു ചേരും പടി ചെയ്തവൻ പോൽ. അവർക്കു വേണ്ടുന്ന വിഭൂതിയെല്ലാം അവൻ കൊടുക്കുന്നു നിരന്തരം പോൽ. ഗമിക്ക നീ ചെന്നിഹ കണ്ടുപോന്നാൽ നമുക്കു വേണ്ടുന്നതു നൽകുമല്ലോ. രമയ്ക്കു ചേതോഹരനായ കാന്തൻ ക്ഷമിക്കുമോ നമ്മുടെ ദീനഭാവം. അനന്തരം ബ്രാഹ്മണനേവമോജേ ധനം തരും ദേവനനന്തരൂപൻ. അനർത്ഥമൂലം ധനമെന്നു കൽപ്പിച്ചെനിക്കതിങ്കൽ കൊതിയില്ല ബാലേ. ധനിക്കു ശത്രുക്കളസംഖ്യമുണ്ടാം മനക്കുരുന്നിൽ ഭയമേറ്റമുണ്ടാം. തനിക്കലംഭാവവുമില്ല പിന്നെ കനക്കവേ കൈതവമേറ്റമുണ്ടാം. കഷ്ടിച്ചു കൃത്യം കഴിയുന്നവനും അഷ്ടിക്കുമുട്ടാതെ വസിപ്പവനും കെട്ടിദ്ധനം നേടിയിരിപ്പവനും പെട്ടെന്നു തുല്യം ഖലു വൃത്തിദുഃഖം. എന്നാകിലും ഞാനത് ചെന്നു പോരാം, തന്നാകിലോ ഞാനതു കൊണ്ടുപോരാം. നന്ദാത്മജൻ തൻ്റെ മുഖാരവിന്ദം മന്ദസ്മിതാർദ്രം പദ കണ്ടുപോരാം. കനിഞ്ഞു വിപ്രൻ പറയും ദശായാം തുനിഞ്ഞു വാക്കറ്റുമുഷിഞ്ഞ വസ്ത്രേ. ഉഴക്കവൽ കട്ടവരിഞ്ഞു കെട്ടി കഴൽക്കു കുമ്പിട്ടു കൊടുത്തയച്ചാൾ. മുദാഗമിച്ചാശു കുചേലവിപ്രൻ മുകുന്ദഗേഹത്തിനകത്തു പുക്കാൻ. വരുന്ന കണ്ടംബുജനേത്രനപ്പോൾ കരം പിടിച്ചങ്ങരികത്തിരുത്തി. കൃതാർഘ്യപാദ്യാദിക പൂജനാന്തേ കൃതാർത്ഥനായി സ്തുതി ചെയ്തു വിപ്രൻ. തദന്തികേ രുക്മിണി താലവൃന്ദമതായ വീശി ശ്രമമാശു തീർത്താൾ.
അശേഷനാഥൻ ദ്വിജനോടനേകം വിശേഷമമ്പോടരുൾ ചെയ്തു മോദാൽ. പുരാ ഗുരുണാം നികടേ നിവാസം ധരാസുരാധീശമറന്നിതോ നീ. മഹാവനെ നാം വിറകിന്നു പോയിട്ടഹോ മഹാവൃഷ്ടി ചൊരിഞ്ഞ നേരം. നനഞ്ഞ ശേഷം വഴിയും പിഴച്ചങ്ങനേക നേരം വലയും ദശായാം. തിരഞ്ഞെഴുന്നള്ളി മഹാമുനീന്ദ്രൻ വിരഞ്ഞു നമ്മെ പതി കണ്ട നേരം. അനുഗ്രഹിച്ചു വിവിധ പ്രകാരം മനസ്സിലുണ്ടോ തവ ഭൂസുരേന്ദ്ര. മുഷിഞ്ഞ വസ്ത്രാൽ പൃഥുകം പിടിച്ചങ്ങഴിച്ചു ഭക്ഷിച്ചിതു വാസുദേവൻ. രണ്ടാമതും മുഷ്ടി പിടിച്ച നേരം തണ്ടാരിൽ മാതാശുകരം പിടിച്ചാൾ. അത്താഴമുണ്ടമ്പൊടു കൃഷ്ണനോടെ ചിത്താനുകൂലം സുഖമേ വസിച്ചാൻ. അന്യേദ്യുരുത്തായ ജയാത്ര ചൊല്ലി ധന്യൻ ഗമിച്ചാനുടനെ കുചേലൻ. മുരാരിയോടർത്ഥമിരന്നതാകിൽ തരാതിരിക്കില്ലവനത്രമാത്രം. പറഞ്ഞു മോദിച്ചു വസിക്കയാൽ ഞാൻ മറന്നുപോയേൻ ഗൃഹിണീ നിയോഗം. അന്നേരമില്ലത്തെ വിശേഷമൊന്നുമെന്നോടു ചോദിച്ചതുമില്ല കൃഷ്ണൻ. ബന്ധം വരുത്താതെ പറഞ്ഞുകൊണ്ടാൽ എന്തോന്നു തോന്നും ഭഗവാനുമുള്ളിൽ. എന്തെന്നു ഞാനിങ്ങനെയങ്ങു ചെന്നാൽ അന്തർജനത്തോടരുൾ ചെയ്യുക വേണ്ടു. ഓർത്തിയില ഞാനക്കഥ കഷ്ടമെന്നേ പാർത്തങ്ങിരിക്കുന്നു കുടുംബമെല്ലാം. ഇത്യാദി ചിന്തിച്ചു നടക്കുമപ്പോൾ അത്യുന്നതം ഗോപുരമങ്ങു കണ്ടാൻ. ഉത്തുംഗസൗധം മണിപത്മരാഗം മുത്തും വിളങ്ങും ഭവനങ്ങൾ കണ്ടാൻ. ഉദ്യാനവും ചത്വരമാപണാളി വിദ്യോതിത സ്വർണഗൃഹങ്ങൾ കണ്ടാൻ. ആട്ടാല നൃത്താലയ രത്നവാപി ഘട്ടങ്ങളും ഭംഗിയിലത്ര കണ്ടാൻ. മാർഗഭ്രമം കൊണ്ടിഹ വന്നിതോ ഞാൻ സ്വർഗത്തിനൊക്കും ഗൃഹമാരുടേവാൻ. എന്നല്ലഹോ നല്ലൊരു സുന്ദരാംഗി നന്നായലങ്കൃത്യ വരുന്നു ദൂരാൽ. ആഹന്ത കൃഷ്ണ മമ ഭാര്യ താനോ ഗേഹത്തിൽ നിന്നാശുമുദാ വരുന്നു. കിമിന്ദ്രജാലം മമ മോഹമോവാൻ നമാമി ഗോവിന്ദ മുകുന്ദ വിഷ്ണു. ഉണ്ടായി തത്വം മമ കണ്ടതെല്ലാം തണ്ടാരിൽ മാതിൻ കണവൻ്റെ ലീല. മിണ്ടാതെ തന്നോരു വിഭൂതിയെല്ലാം കണ്ടാലും ആശ്ചര്യമഹോ വിചിത്രം. ഇത്തം പ്രസാദിച്ചു പുരം പ്രവേശിച്ചത്യന്തമോദം നിജഭാര്യയോടെ. തത്വാവബോധാദധികസ്കിഹീനം നിത്യം രമിച്ചു ഭവനേ കുചേലൻ. പീതാംബരൻ ദേവകി തന്നിദേശാൽ പാതാളമാസാദ്യ കുമാരശൽക്കം. കംസേന പൂർവം നിഹിതം മഹാത്മാ കൊണ്ടെന്നു കാട്ടി സ്വപദം നയിച്ചാൻ. മഹീപതീന്ദ്രൻ ബഹുലാശ്വനെന്നും മഹീസുരേന്ദ്രൻ ശ്രുതദേവനെന്നും ആ രണ്ടു പേർക്കും ബദമുക്തി നൽകാൻ നാരായണൻ താൻ മിഥിലാം പ്രഭേദേ. രണ്ടായി ചമഞ്ഞമ്പൊടു വാസുദേവൻ രണ്ടേടവും ചെന്നത പൂജ വാങ്ങി. പാലാജ്യഭോജ്യാധികമേകഗേഹേ മൂലാംബുപത്രാധികമന്യഗേഹേ. സമം പ്രസാദിച്ചു വരം കൊടുത്താനമന്ദമാനന്ദമവർക്കു ദേവൻ. അമോഘ ചിന്താമണി ഭക്തിഭാജാം പ്രമോദവാൻ ദ്വാരവതീമയാസീൽ.
അക്കാലമങ്ങിട്ടു കുമാരകന്മാരൊക്കെ ക്ഷയിച്ചുൾക്കട ദുഃഖമോടെ ആക്രന്ദനം ചെയ്തൊരു ഭൂസുരേന്ദ്രൻ ചക്രായുധം പ്രാപ്യ ശശംസ സർവം. കർമാനുകൂലം ഫലമിന്നൊഴിപ്പാൻ നർമാലസാധ്യം ധരണീ സുരേന്ദ്ര. ഇത്തന്തദാനീമരുൾ ചെയ്തു കൃഷ്ണൻ ബുദ്ധിക്ഷയം പൂണ്ടു ഗമിച്ചു വിപ്രൻ. പാർത്തൻ തഥാ തൽപുരമാഗമിച്ചിട്ടാർത്തൻ മഹീദേവനുമത്ര വന്നു. പുത്രൻ മരിച്ചു നവമന്മുരാരേ കത്രാഹം ഈ ദുഃഖമുപാഹരിച്ചു. നിനയ്ക്ക നീ ഉണ്ണികളൊന്നു രണ്ടല്ലെനിക്കഹോ 9 പേർ മരിച്ചു. അനക്കമില്ലിത്തരമത്തൽ കേട്ടാൽ നിനക്കഹോ കൃഷ്ണമനക്കുരുന്നിൽ. ഒരുണ്ണിയെ കണ്ടു രമിച്ചു കൊള്ളുവാനൊരീശ്വരാനുഗ്രഹമില്ലെനിക്കും. പുരത്തിൽ മേവുന്ന ജനത്തിൽ വെച്ചിട്ടൊരുത്തനെ കൂറു നിനക്കുമില്ല. തനിക്കു താൻ പോന്നവനെന്നു ഭാവം നിനക്കു ഭോഷ്കല്ല മുഴുത്തു പാരം. ജനത്തിനുണ്ടാകുമനർത്ഥമൊന്നും നിനയ്ക്കു മാറില്ല ജളപ്രഭുത്വാൽ. മല്ലാക്ഷിമാരുണ്ടിഹ വേണ്ടുവോളം നല്ലൊരു സമ്പത്തു നിനക്കുമുണ്ട്. ചൊല്ലാവതല്ലാതൊരു ചിന്ത ഇപ്പോൾ ഇല്ലെൻ്റെ ഗോവിന്ദ നിനക്കു നൂനം. ദുർഭാഷണം കേട്ടതിരുഷ്ടനാകും കെൽപ്പേറുമപ്പാർത്തനുടൻ പറഞ്ഞാൽ. വിപ്രേശ്വര പോരുമചാരുവാക്യം ക്ഷിപ്രം തവ ക്ലേശമപാകരിഷ്യേ. രണാങ്കണേ കൗരവസംഘമെല്ലാം ക്ഷണേന കൊന്നാശു മുടിച്ച വീരൻ. അനന്തകീർത്തി പ്രസരാഭിരാമൻ ധനഞ്ജയൻ ഞാൻ ധരണീ സുരേന്ദ്ര. ഇതപ്പരം സംപ്രതി ജാതനാകും സുതൻ്റെ ജീവം പരിപാലയേഹം. അതില്ലയെന്നാകിലിതം ശരീരം ഹുദാശനെ ഭസ്മമതാക്കുവൻ ഞാൻ. ഇതി പ്രതിജ്ഞാശ്രവണേന വിപ്രൻ നിതാന്തമോദേന ഗൃഹം ഗമിച്ചാൻ. കുന്തീസുതൻ ചെന്നത ബാണകൂടം ബന്ധിച്ചു രക്ഷിച്ചു പുറത്തു നിന്നാൻ. ഗർഭാലയം പുക്കത വിപ്രപത്നി സദ്ഭാഗതേയം പ്രസവിച്ചു ബാലം. അപ്പോളഹോ പുത്രവപുസ്സു പോലും കിട്ടീല കാൺമാനിതു താൻ വിശേഷം. പുറത്തു വന്നാശു മഹീസുരൻ താൻ കറുത്ത ഭാവേന ദുഷിച്ചു ചൊന്നാൻ. വിചിത്രമെന്നർജുന നിൻ ചരിത്രം വിചാരമില്ലാത്ത മനുഷ്യമൂഢ. ജളത്വമോരോന്നു പറഞ്ഞു കേൾപ്പിച്ചിളക്കിനാൻ എന്നുടെ മാനസം നീ. ജനിച്ച പുത്രൻ്റെ ശരീരമാത്രമെനിക്കു കിട്ടിയില്ല തവ പ്രഭാവാൽ. ഫലിച്ചു നിന്നുദ്ധതവാക്യമെല്ലാം ജ്വലിച്ച തീയിൽ തരസാപതിക്ക. ഇതീരിതം കേട്ടു ധനഞ്ജയൻ താൻ അതീവ ഗർവേണ തിരിച്ചു വേഗാൽ. പാതാളലോകേ പുനരിന്ദ്രലോകേ പ്രേതാദിനാഥൻ്റെ പുരേ തിരഞ്ഞാൻ. എങ്ങും ലഭിക്കാഞ്ഞുടനിങ്ങു പോന്നാൻ അംഗം ദഹിപ്പിപ്പതിനും തുടർന്നാൻ. കാളുന്ന തീയിൽ ബത ചെന്നു ചാടാൻ ചീളെന്നടുക്കുന്ന ദശാന്തരാളെ. മന്ദസ്മിതം പൂണ്ടത വാസുദേവൻ മന്ദേതരം പാർത്തകരം പിടിച്ചാൻ. നാരായണൻ താൻ നരനെ തദാനീം തേരിൽ കരേറ്റിത്തരസാസലീലം. താനും കരേറി പ്രകടപ്രസാദാൽ യാനം തുടങ്ങി ബത പശ്ചിമാശാം. അതിക്രമിച്ചാരഥ ചക്രവാളം പതുക്കവേ മാധവ പാണ്ഡവന്മാർ.
അതിൽ പരം സൂര്യകരങ്ങളില്ല ഞതിസ്ഫുടം കൂരിരുൾ വന്നുകൂടി. ചക്രപ്രകാശേന മഹാന്ധകാരം നീക്കിയിടിനാനർക്കസമാനശോഭം. നോക്കും വിധൗ കണ്ടിതു ദൂരെ ദൂരെ ചൊൽക്കൊണ്ട വൈകുണ്ഠപദം മനോജ്ഞം. കൂലാന്തഭാഗേ തിരവന്നടിക്കും പാലാഴി തന്നിൽ പരിതോ വിളങ്ങും. ലീലാഗൃഹോദ്യാന സുവർണശാല ശാലാളി കേളി നിലയങ്ങൾ കണ്ടാർ. നാനാമണീഭാസുരകേതുജാലേ ചീനാംശുഖശ്രേണി കളിച്ചുമേവും. പീനങ്ങളാമുന്നത സൗധശൃംഗസ്ഥാനങ്ങളും തത്ര സുഖേന കണ്ടാർ. അനന്തരത്നപ്രഭയാ വിചിത്രമനന്തനാഗസ്യ ഫണാസമൂഹം. അനന്തരം തത്ര മഹൽസമൂഹം അനന്തരായം മരുവുന്ന കണ്ടാർ. രഥാംഗശങ്കാബ്ജഗദാധരന്മാർ രഥാംബുവാഹാസിതവിഗ്രഹന്മാർ. ചതുർഭുജന്മാരതിസുന്ദരന്മാരതിസ്ഫുരൽ കൗസ്തുഭഭൂഷണന്മാർ. കിരീടഹാരാംഗദവന്യമാല വിലോലപീതാംബരഭാസുരന്മാർ. നിരക്കവേ മാധവ പാർഷദന്മാരിരിപ്പതും രത്നഗൃഹേഷു കണ്ടാർ. ക്രമേണ തുംഗോരുഭുജംഗതൽപേ ക്ഷമാരമാലങ്കൃതപാർശ്വഭാഗേ അമേയനാനന്ദശരീരനാകും പുമാനെയും സാദരമത്ര കണ്ടാൽ. അനാരദം തുമ്പുരു നാരദാദി മുനീന്ദ്രവൃന്ദസ്തുതിവാദ്യഘോഷം. മനോഹരം കേട്ടു വണങ്ങി മെല്ലെ സനാതനാഭ്യർണമണഞ്ഞു നിന്നാർ. തഥാ മുകുന്ദന്റെ ഫണീന്ദ്രതൽപേ മുദാ കളിച്ചും പുനരട്ടൊളിച്ചും. മിളൽ പ്രമോദേന രമാസമീപേ കളിച്ചുമേവുന്നു കുമാരകന്മാർ. അണഞ്ഞു ചെന്നു ഹരിഫൽഗുണന്മാർ വണങ്ങി നിന്നു ബഹുഭക്തിയോടെ. മനാഗനന്ദാസനനായ ദേവൻ മനോഹരം സാദരമാഭഭാഷേ. ഹേ കൃഷ്ണ ഹേ ഫൽഗുണ നിങ്ങളെന്നോടേകത്വഭാവേന നിരന്തരന്മാർ. വദാമി ഞാനെന്നാകിലും ആഗ്രഹിച്ചേനുദാരമാം വിഗ്രഹമൊന്നു കാൺമാൻ. ക്ഷിപ്രം ഭവദ്ദർശനവാഞ്ഛയാ ഞാൻ വിപ്രാത്മജന്മാരെ ഹരിച്ചുകൂടം. ഇപ്രാഭവം കണ്ടു ഗമിച്ചു കൊണ്ടാലിതി ഭവാന്മാർക്കതുമൽപ്രകാശം. ധാത്രീഭരം തീർപ്പതിനെങ്കിലും കേൾ മാത്രാധിക പ്രാണിവധം നിമിത്തം. ഉണ്ടായ പാപങ്ങളശേഷമെന്നെ കണ്ടാലകന്നിടുമതും പ്രസിദ്ധം. ശിശുക്കളെ കൊണ്ടു ഗമിച്ചു കൊൾവിൻ ശിവദ്വിജാശിസ്സു ലഭിച്ചു കൊൾവിൻ. ഏവം തദാനീമരുൾ ചെയ്തു ദേവൻ ഭൂദേവപുത്രാർപ്പണമാദതാന. കുമാരാ നിനക്കച്ഛനാരമ്മയാരെന്ന മന്ദപ്രമോദേന ചോദിച്ചു കൃഷ്ണൻ. മധുദ്വേഷിയെയും മഹാലക്ഷ്മിയെയും തഥാ തൊട്ടു കാട്ടിടിനാനേകബാലൻ. കരാമ്പോരുഹം നീട്ടി മെല്ലെന്നെടുപ്പാനൊരുമ്പെട്ടു ചെന്നു തഥാ കംസവൈരി. കരഞ്ഞോടി വേഗേന സർപ്പേന്ദ്രതൽപേ കരേറിക്കിടന്നിടിനാനന്യബാലൻ. കളിപ്പുഞ്ചിരി കൊഞ്ചലും തൂകി മെല്ലെ കളിപ്പാൻ വിളിച്ചാനളിച്ചാർത്തു വർണ്ണൻ. വെളിച്ചത്തു നിന്നാശു മണ്ടിത്തിരിച്ചാനൊളിച്ചാനൊരിടത്തൊരുണ്ണിക്കിശോരൻ.
പടുപ്രേമ സംഫുല്ലനാം മല്ലവൈരി പിടിച്ചങ്ങെടുക്കാനടുക്കുന്ന നേരം മുഴങ്കാലു കുത്തിത്തിരിച്ചാനൊരുണ്ണി വഴങ്ങാതെ നീന്തി ഗമിച്ചാനൊരുണ്ണി. ഗമിപ്പാനൊരുണ്ണിക്കുമിച്ചയെങ്ങെന്നറിഞ്ഞോരു നേരം ഭുജം കേന്ദ്രശായി കുറഞ്ഞോരു മായാവിമോഹം വരുത്തി പറഞ്ഞു ഗമിച്ചാലുമെന്നാസ്തയോടെ. അന്നേരം തരസാ നടന്നിതു നടക്കാവുന്ന ബാലാഗ്രജൻ പിന്നാലെ തദനന്തരൻ തദനുജൻ ഭ്രാതാവതോസ്യാനുജൻ. മന്ദം പിടിച്ചു നടന്നു മേഘനപരൻ മെല്ലെ പിടിച്ചെത്തിനാൻ അന്യൻ മുട്ടുകൾ കുത്തി മറ്റവനഹോ നീന്തിത്തിരിച്ചാൻ ദ്രുതം. ശ്രീകൃഷ്ണന്റെ പദാരവിന്ദ നികടേ ചുറ്റും ചുഴന്നീടിനാരേകാന്തേ ജനനീ ഗൃഹാദി സകലം ചിന്തിച്ചു കൗതൂഹലാൽ. ഏവം തത്ര വരുന്ന വിപ്രസുതരെ ക്ഷിപ്രം കരേറ്റീരതേ ഗോവിന്ദൻ പദപാർത്തനും മധുരിപു നത്വാ നടന്നീടിനാൻ. സംപ്രാപ്യ ദ്വാരകായാം പുരിധരണി സുരേന്ദ്രന്റെ ഗേഹം പ്രവേശിച്ചമ്പോടാനന്ദദായി മുഹുരഭിജമഹാബ്രാഹ്മണ ബ്രഹ്മണീഭ്യാം ദത്വാസൗ പത്വപുത്രനാഭിമുരരിപുതാൻ പാണ്ഡുപുത്രേണ സാകം ലബ്ധ്വാശീർവാദഭേദാനവനി സുരകൃത്യാനുച്ചകൈരുദ്ധീപദേ. തേജസ്സുമായുസ്സു മഹോ യശസ്സുമോജസ്സുമൈശ്വര്യവുമെന്നു വേണ്ട സർവം ഭവാന്മാർക്കനുഭവിക്കുമെന്നുർവീസുരാധീശൻ അനുഗ്രഹിച്ചു. എടുക്കുന്നു പുത്രാൻ പല പൊഴുതു താതൻ ജനനിയും തുടയ്ക്കുന്നു കണ്ണീന്നൊഴുകുമതി സന്തോഷസലിലം. കൊടുക്കുന്നു പാലും ഗുളമവലും അന്നഞ്ചമധുരം നടക്കുന്നു ബന്ധുക്കളുടെ ഭവനേ ഭൂസുരവരൻ. ഏവം സന്താനലാഭ പ്രമുദിത മതിയാം ഭൂസുരേന്ദ്രം വണങ്ങി ദേവൻ ദേവാരിവൈരി സമധിഗത സമസ്താർത്തനാം പാർത്തനോടേ. സാനന്ദം ദ്വാരവത്യാമഭിമതദൈതാജാതലീലാനുകൂലം ദീനാതങ്കാപഹാരീ സുഖമവസദയം വേദകന്ദം മുകുന്ദൻ. ഭൂമിഭാരം ശമിപ്പിച്ചഴകൊടു സകല ബ്രാഹ്മണാദിപ്രജാനാം ക്ഷേമം സമ്പാദ്യ സമ്പൽക്കര സരസമഹാശർമ്മധർമ്മൈകലോലൻ. ഭാമാവൈദർഭിമാരോടനുദിനമൊരുമിച്ചാത്മഗേഹേ രമിച്ചോ രാമോദാനന്ദധാമാ മമ ദിശതു ദൃശം മംഗലം ശാർഗപാണി. ഇക്കാവ്യം കൃഷ്ണലീലാമൃതകഥനമഹാപാവനം ഭാവനീയം. തൽക്കാരുണ്യം ലഭിപ്പാനൊരു പെരുവഴിയെന്നോർത്തു മർത്യൻ ഗ്രഹിച്ചാൽ ഉൾക്കാമ്പിൽ ബോധമുണ്ടാമഖില ദുരിതവും നഷ്ടമാമിഷ്ടമാർക്കും. സൽകീർത്തി സ്ഫൂർത്തിയുണ്ടാം അവനമികലമാം മോക്ഷവും സംഭവിക്കും. നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ. ഇതി ശ്രീകൃഷ്ണചരിതേ മണിപ്രവാളേ ദ്വാദശസ്കന്ധ. ഇതി ശ്രീകൃഷ്ണചരിതം മണിപ്രവാളം സമാപ്തം. ഈ കാവ്യം ഞാൻ ചൊല്ലിയിട്ടതിൽ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ കേൾക്കുന്ന എല്ലാവരും എന്നോട് ക്ഷമിക്കുക. ഇത് ഞാൻ ഗുരുവായൂരപ്പൻ്റെ മുമ്പിൽ സമർപ്പിക്കുകയാണ്.